Hello friends, welcome to channel 𝙑𝙤𝙀𝙬𝙬 സ്വാഗതം. എൻ്റെ പേര് അജയ്. അപ്പോൾ എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു വയർലെസ് ചാർജർ പ്ലസ് ടേബിൾ ക്ലോക്കാണ്. ഡെസ്ക്ടോപ്പ് വയർലെസ് ചാർജർ വിത്ത് ഡിജിറ്റൽ അലാം ക്ലോക്കാണ്. ഇതൊരു പ്രോട്ടോണിക്സിൻ്റെ ഒരു നമ്മുടെ ഡെസ്ക്ടോപ്പ് ടേബിളിൽ വെക്കുന്ന ഒരു ഡിവൈസാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ടേബിളാണ് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളൊരു ഡിജിറ്റൽ ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് രാത്രി ഒക്കെ ഉപയോഗിക്കാൻ നല്ലൊരു നമ്മൾ വിസിബിലിറ്റി കൂടാണ് നമ്മൾ ഡിജിറ്റലാണെങ്കിൽ. എന്ന് വെച്ചാൽ ഓൾറെഡി അത് ഡിജിറ്റൽ കത്തിയിട്ടാണ് ഇരിക്കുന്നത്, LED ഡിവൈസ് പോലെ. നമ്മൾ സ്വിച്ച് അമർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അങ്ങനത്തെ സാധനം ഡെസ്ക്ടോപ്പിലുണ്ടെങ്കിൽ നമുക്കിത് ടൈം നോക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. എവിടെ നിന്ന് വേണമെങ്കിൽ കാണും, രാത്രിയും കാണും. അപ്പോൾ അതേപോലത്തെ ഒരു LED ഡിവൈസാണ് നമ്മളിപ്പോൾ ഇത് കാണുന്നത്. പക്ഷേ ഇതിൽ എക്സ്ട്രാ നമുക്കൊരു വയർലെസ് ചാർജർ ഒരു പാഡും ഉണ്ട് നമുക്ക്. അപ്പോൾ അത് ശരിക്കും ഒരു നല്ലൊരു സംഭവമാണ്. നമ്മുടെ ഡെസ്ക്ടോപ്പിലേക്കുള്ളൊരു മെയിൻ നല്ലൊരു സംഭവം തന്നെയാണ്. അത് വയർലെസ് ഔട്ട്പുട്ട് വരുന്നത് 10 വാട്ടിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആക്ച്വലി നോക്കിയപ്പോൾ എനിക്ക് നമ്മുടെ സാംസങ്ങിൻ്റെ ആക്റ്റീവ് 2 വാച്ച് ഉണ്ട്, സ്മാർട്ട് വാച്ചിൻ്റെ. അപ്പോൾ നമുക്കതിൽ ശരിക്കും വയർലെസ് ചാർജിങ് സപ്പോർട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് കണ്ടിട്ടുണ്ടല്ലോ, ഇത് നമുക്ക് ഇതിൽ വെച്ചാൽ പറയാം. നമുക്ക് ക്ലോക്ക് എന്തായാലും ഒരു ആവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ ഈ ക്ലോക്ക് ഉള്ളത് ഓൾമോസ്റ്റ് കേടായി തുടങ്ങി, അതിൻ്റെ ഡിസ്പ്ലേ കേടായി തുടങ്ങി. ഇതിൽ അത്യാവശ്യം ലോക്കൽസാണ്. നമ്മൾ ഇതിൻ്റെ വീഡിയോ പണ്ടിട്ടുണ്ട്. ഒരു 500 രൂപ 400 രൂപ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചു തന്നെയാണ്. അപ്പോൾ അതിന് പകരം നമ്മളിപ്പോൾ ഇത് ഫുള്ളി LED ടൈപ്പ്. ഇതിന് വരുന്നത് വയർലെസ് ചാർജിങ് സപ്പോർട്ട് വരുന്നുണ്ട്, ടൈപ്പ് സി ഇൻപുട്ടാണ് വരുന്നത്, ഇൻ്റലിജൻറ്റ് ചിപ്പ് സപ്പോർട്ട് വരുന്നുണ്ട്, ചാർജ് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, ലാമ്പ് വിത്ത് 3 ബ്രൈറ്റ്നസ് ലെവൽ വരുന്നുണ്ട്. അതിലൊരു ലാമ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ലാമ്പുള്ള മോഡൽ ശരിക്കും ഇതല്ല കേട്ടോ. ഡിജിറ്റൽ അലാം ക്ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഫീച്ചേഴ്സൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതിൽ MRP കൊടുത്തിരിക്കുന്നത് 1999 രൂപയാണ്. പക്ഷേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ് 1200 ആ റേഞ്ചിലൊക്കെയാണ്. ഞാൻ എന്തായാലും ബെസ്റ്റ് ബൈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇടാം. പക്ഷേ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് തോന്നുന്നുണ്ട്. 2 കളറിൽ അവൈലബിൾ ആണ്, ബ്ലാക്കും ഒരു വൈറ്റും. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ബെസ്റ്റ് ബൈ ലിങ്ക് ഇടാം. 1 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് പ്രോട്ടോണിക്സിന്. പിന്നെ നിങ്ങൾ ഓൾമോസ്റ്റ് അറിയുന്നുണ്ടായിരിക്കും. പിന്നെ എൻ്റെ മോഡൽ നെയിം വരുന്നത് ഫ്രീഡം 4A എന്നാണ് കേട്ടോ. പ്രോട്ടോണിക്സ് ഫ്രീഡം 4A എന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതും അൺബോക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് സെറ്റപ്പ് ചെയ്യാം. നമ്മുടെ ടേബിൾ തന്നെ സെറ്റപ്പ് ചെയ്യാം. ഇങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ചാനൽ പുതിയ ഒന്നൊരു സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്കാൻ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലൂടെ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ ആമസോണിൻ്റെ സ്റ്റോർ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഞാൻ URL കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെക്കൗട്ട് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോട്ടോണിക്സിൻ്റെ ഫ്രീഡം 4A ബോക്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ പ്രോട്ടോണിക്സിൻ്റെ ലോഗോ ഉണ്ട്, ഫ്രീഡം 4 എഴുതിയിട്ടുണ്ട്, ഡെസ്ക്ടോപ്പ് വയർലെസ് ചാർജർ വിത്ത് ഡിജിറ്റൽ അലാം ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്, പടം കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് ബ്രാൻഡ് നെയിം, മോഡൽ ID കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ MRP ഞാൻ പറഞ്ഞല്ലോ 1999 കൊടുത്തിരിക്കുന്നത്. 1200 റേഞ്ചൊക്കെയാണ് വരുന്നത് കേട്ടോ. 1 ഇയർ വാറണ്ടിയുടെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് സെയിം തന്നെയാണ്, ഫ്രണ്ട് സൈഡിലും ബാക്കിലൊക്കെ സെയിം ആണ്. ഈ സൈഡിലായിട്ട് നമുക്ക് ഫീച്ചേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10 വാട്ടിൻ്റെ വയർലെസ് ഔട്ട്പുട്ടാണ് വരുന്നത്, ഇൻ്റലിജൻറ്റ് ചിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ടൈപ്പ് സി ഔട്ട്പുട്ടാണ് വരുന്നുണ്ട്, അതുപോലെ ഡിജിറ്റൽ അലാം ക്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ചാർജിങ് ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്, ലാമ്പ് വിത്ത് 3 ബ്രൈറ്റ്നസ് ലെവൽ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കട്ട് ചെയ്യാം. നമുക്ക് എന്തായാലും നമ്മുടെ ഒരു നൈഫ് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ നൈഫ് ഇവിടെ പോയി. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് തൽക്കാലം കട്ട് ചെയ്യാം. അത് കട്ടായും തോന്നുന്നു കേട്ടോ. സീൽഡ് പാക്കേജ് തന്നെയാണ്. ഓക്കെ, കട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദൂരം സൈഡിലും ഉണ്ട് കേട്ടോ. സൈഡിൽ നമുക്ക് ഒരു സീൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈഡിലും കട്ട് ചെയ്യണം. മൂന്ന് സീലൊക്കെ വെച്ചിങ്ങനെ ഇവിടെ വരണം, ഇവിടെ വരണം. ഓക്കെ, നമ്മുടെ സീലിൻ്റെ പണി എന്തായാലും നമ്മുടെ കഴിഞ്ഞു. നമുക്ക് തുറക്കാം. പാക്കേജിങ് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല പാക്കേജിങ് തന്നെയാണ്. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു അതിൻ്റെ ഒരു യൂസർ മാനുവൽ തന്നിട്ടുണ്ട് വയ്ക്കാം. പിന്നെ നമുക്ക് എന്തോ ഒരു സംഭവം, ഇതെന്താ പ്രോട്ടോണിക്സിൻ്റെ രജിസ്റ്റർ ചെയ്ത ഒരു വാലിഡിന് വേണ്ടിയിട്ടൊരു സംഭവം തന്നിട്ടുണ്ട്. നമുക്ക് QR കോഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ ഡിവൈസ് ഇതിലെന്താ ഒരു താഴെ പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കിത് രണ്ടും മാറ്റി വയ്ക്കാം. നമുക്ക് അതിൻ്റെ ഒരു കേബിൾ, നല്ല ലെങ്തി കേബിൾ, ടൈപ്പ് സി കേബിൾ തന്നിട്ടുണ്ട് കൂടെ ബിൽഡായിട്ട് തന്നെ. പിന്നെ നമുക്ക് നമ്മുടെ ബ്ലാക്ക് കളറായിട്ടുള്ള ഡിവൈസ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല രസമുണ്ട്, കൊള്ളാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എത്ര ക്വാളിറ്റി ഉദ്ദേശിച്ചില്ല ഈ നമുക്ക് ഈ റേറ്റിന്. അവരുടെ ഡിസ്പ്ലേക്ക് അവർ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കളയാം. നമ്മൾ ഡെസ്ക്ടോപ്പിന് വയ്ക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ഭംഗി വരുമല്ലോ. ഇതിൽ നമുക്കൊരു ചെറിയൊരു ബാറ്ററി ഉണ്ട്. നമുക്ക് ഇവിടെ കാണാൻ പറ്റായിരിക്കും. ഒരു ബാറ്ററിക്ക് ഒരു ഇത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കറണ്ട് പവർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി തെറ്റാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററിയാണ്. അത് ചെറിയൊരു ബാറ്ററിയാണ്, നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ബാറ്ററിയാണ്.
ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ പവർ ഔട്ട്പുട്ട് കുത്തി നോക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചാർജിങ് ഒക്കെ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ USB നമ്മുടെ പ്ലഗിലേക്ക് കുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പോർട്ട് ഈ സൈഡിലാണ്. നമുക്കിതിൽ USB പോർട്ട് ടൈപ്പ് സി ഉണ്ട്, നമുക്ക് നോർമൽ USB ഉണ്ട് കേട്ടോ. അത് നല്ല കാര്യമാണ്. നമുക്ക് ഇതുകൊണ്ട് വേണമെങ്കിൽ ഇതിൽ വെച്ചിട്ടാണ് വേറെ നമുക്ക് ചാർജിങ് ചെയ്യാം, അതിനോട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ടൈപ്പ് സിയിൽ കുത്തി. അപ്പോൾ തന്നെ ഡിസ്പ്ലേ വന്നിട്ട് നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്, നല്ലൊരു ഡാർക്ക് ഡിസ്പ്ലേ ആണ്. ഇനി നമുക്ക് നമ്മൾ നോക്കാനുള്ളത് നമ്മുടെ ഈ പോർട്ട് വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് നമ്മുടെ വാച്ച് എടുക്കാം. എൻ്റെ ഫോണെന്ന് വെച്ചാൽ നമ്മുടെ OnePlusൻ്റെ ഫോണാണ്. അപ്പോൾ അതിൽ ശരിക്കും ആക്ച്വലി എന്താ പറയുക, ഈ സപ്പോർട്ടില്ല അതിന്, നമ്മുടെ വയർലെസ് ചാർജിങ് സപ്പോർട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ഫോൺ വെച്ച് നോക്കാമായിരുന്നു. നമ്മുടെ പക്ഷേ വാച്ചിലുണ്ട്. അപ്പോൾ നമുക്ക് വാച്ച് നോക്കി നോക്കാം. വാച്ച് വെച്ചപ്പോൾ തന്നെ ഇവിടെ ഓൾറെഡി ഇൻഡിക്കേറ്റർ വന്നുകൊണ്ട് സംഭവം വർക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ എന്തായാലും വാച്ച് നോക്കട്ടെ. വാച്ച് എന്തായാലും 0 ഡൗൺ ആയിരുന്നു, തീരെ ചാർജ് ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ചെറിയ സമയം എടുക്കുമായിരിക്കും. എന്ന് വെച്ചാൽ 10 വാട്ടിൻ്റെ ചാർജ് ആണല്ലോ. എന്തായാലും സാധനം വർക്ക് ചെയ്തിട്ടുണ്ട്, ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് 0 ഫുൾ കാലി ചെയ്തുകൊണ്ടാണ് കുറച്ച് ചളിയൊക്കെ ഉണ്ട് നമ്മുടെ വാച്ചിനെ. വെച്ച് നോക്കാം. നമുക്ക് എന്തായാലും ഒന്ന് ഓൺ ചെയ്യാം, എന്നിട്ട് നമുക്ക് വെച്ച് നോക്കാം. പക്ഷേ ചളിയൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ട്. ഇത് നമ്മുടെ ഗാലക്സി വാച്ച് ആക്റ്റീവ് 2 ആണ്. നമുക്കിപ്പോൾ എന്താ ഓഫറിൽ നമുക്ക് 13 രൂപയ്ക്ക് കിട്ടും. ശരിക്കും 17-18 ഉണ്ട്. ഇപ്പോൾ നല്ലൊരു വാച്ചാണ് ഇത് കിട്ടുന്നുണ്ട്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നോക്കി നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ആമസോണിൻ്റെ GTSൻ്റെ വാച്ചിൻ്റെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, കാണാത്തൊരു പേരാണ്. 5000 രൂപയ്ക്ക് ബെസ്റ്റ് സാധനമായിരുന്നത്. ഞാൻ ആക്ച്വലി സ്ട്രാപ്പൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്ട്രാപ്പ് പറഞ്ഞ് കാണിച്ചു തരാം. നമ്മളതിലൂടെ വന്നത് നമുക്ക് കിട്ടിയത് റെഡ് സ്ട്രാപ്പായിരുന്നു. നമ്മളിതിൻ്റെ ഒരു നമ്മുടെ എന്താ പറയുക ഡോട്ട് ഉണ്ടല്ലോ, നമുക്ക് ഈ ആപ്പിളിൻ്റെ കൂടെ കിട്ടുന്ന ടൈപ്പ്, അത് ഞാൻ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി വെച്ച് നോക്കാം. ചാർജ് ആവുന്നുണ്ട് കേട്ടോ. അവിടെ സ്റ്റാർ സിമ്പിൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ചെറുതായിട്ട് കാണുന്നതായിരിക്കും. 4% ഉള്ളപ്പോൾ ബാറ്ററി. അപ്പോൾ എന്തായാലും സംഭവം വർക്കിംഗ് ഉണ്ട്. നമുക്ക് ഇനി ടൈം സെറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് നമ്മുടെ മേശ സെറ്റ് ചെയ്യണം. അത്രയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും മേശ മാറ്റി വയ്ക്കാം. ശരിക്കും നമുക്ക് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി വരും കേട്ടോ. നല്ല ഡിസ്പ്ലേ, രസമുണ്ട്. അലാറാമും കാര്യങ്ങളും ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ മോഡ് സ്വിച്ച് കാണാം, അലാറാമിൻ്റെ സ്വിച്ച്, മാനുവൽ മോഡ്, പിന്നെ സെറ്റപ്പ് ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മുടെ മേശമേ സെറ്റപ്പ് ചെയ്യാൻ പോകുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ നിങ്ങളൊരു ക്ലോക്ക് നോക്കുന്നുണ്ടെങ്കിൽ നല്ല പറ്റിയൊരു ഓപ്ഷൻ ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ അതിൻ്റെ കൂടെ നമുക്കൊരു വയർലെസ് ചാർജും കിട്ടുന്നുണ്ട്. കൊള്ളാം. എന്തായാലും ഞാൻ അത്ര ഫിനിഷിങ് പ്രതീക്ഷിച്ചില്ല. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഒന്നും മറക്കണ്ട. അതേപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.